എന്താണ് നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുക എന്ന ചോദ്യത്തിന് ഒരു സുഹൃത്ത് പറഞ്ഞ മറുപടി എന്നെ ഒത്തിരിയേറെ ആഴത്തിൽ ചിന്തിപ്പിക്കാനിടയാക്കി. അദ്ദേഹം ഒരൊറ്റ വാക്കിൽ നോമ്പിൻ്റെ എല്ലാ ചൈതന്യവും ഉൾക്കൊണ്ട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞ്: വിട്ടുകൊടുക്കൽ. നോമ്പ് എന്നത് ഒരു വിട്ടുകൊടുക്കലാണ്. എത്ര സരളമായ രീതിയിലൊക്കെ അദ്ദേഹം നോമ്പ് കാലഘട്ടത്തെയൊക്കെ വ്യാഖ്യാനിച്ചത്. ഇന്നലെ വരെ ഞാൻ കണ്ടതും തൊട്ടതും എല്ലാം എൻ്റെ സ്വന്തമാണെന്ന് വാശി പിടിച്ച നമ്മളോടൊക്കെ നോമ്പുകാലം പറയുക വിട്ടുകൊടുക്കുക എന്നാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ 1-ാം ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവചനം വചനഭാഗത്തിൽ നമ്മൾ ഇപ്രകാരമാണ് കാണുക: നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, മറിച്ച് അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. തുടർന്നുള്ള വചനഭാഗത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്: പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചുവെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ഈശോയിൽ ഒത്തിരിയേറെ സ്നേഹം നിറഞ്ഞവരെ, ഇതൊക്കെയാണ് വിട്ടുകൊടുക്കൽ എന്നൊക്കെ പറയുക. ഒരപ്പൻ തൻ്റെ സ്വപുത്രനെ തന്നെ മറ്റുള്ളവർക്കായി വിട്ടുകൊടുക്കാൻ കാണിച്ച ആ സ്നേഹം, ദൈവിക സ്വഭാവമാണ് ഈ വിട്ടുകൊടുക്കൽ എന്നൊക്കെ പറയുക. ഒരു പക്ഷേ ചെറിയൊരു വാക്കായൊക്കെ നമുക്കൊക്കെ തോന്നിയേക്കാം, പക്ഷെ അവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ ജീവനുണ്ട്. അതൊക്കെയാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒരു പക്ഷേ വിട്ടുകൊടുക്കൽ എന്നൊക്കെ കേൾക്കുമ്പോൾ, നമ്മെ തന്നെ വിട്ടുകൊടുക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ, എപ്രകാരമാണ് എനിക്ക് ഈ നോമ്പ് കാലത്ത് വിട്ടുകൊടുക്കാൻ സാധിക്കുക എന്നൊക്കെ ചിന്തിക്കുക. നമ്മുടെ മനസ്സിലേക്ക് കൂടി വരിക എൻ്റെ സമ്പത്താണോ എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ പറയുക, നമ്മുടെ സമ്പത്ത് മാത്രമല്ല നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്. ഞാൻ മറ്റുള്ളവർക്കായി ചെലവഴിക്കുന്ന ഒരു ചെറിയ സമയം പോലും അത് വിട്ടുകൊടുക്കലാണ്. മറ്റുള്ളവർക്കായി എന്നെ തന്നെ, എൻ്റെ സമയം, എൻ്റെ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്കായി വിട്ടുകൊടുക്കുമ്പോൾ അതെല്ലാം ഒരു വിട്ടുകൊടുക്കലാണ്, ദൈവികപരമായ വിട്ടുകൊടുക്കൽ. മറ്റുള്ളവർക്കായി നമ്മളൊക്കെ ചെലവഴിക്കുന്ന ഒരു ചെറിയ നിമിഷം പോലും അതൊക്കെ ഒരു വിട്ടുകൊടുക്കലാണ്. നോമ്പുകാലം എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുക വലിയ കാര്യങ്ങൾ ചെയ്ത് ദൈവസന്നിധിയിൽ എത്തുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ചെറിയ കാര്യങ്ങൾ ഒത്തിരിയേറെ സ്നേഹത്തോടു കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം എന്നൊക്കെ പറയുക വളരെ വലുതായിരിക്കും. ചെറിയ കാര്യങ്ങളൊക്കെ ആയാൽ പോലും അവയൊക്കെ ഒത്തിരിയേറെ സ്നേഹത്തോടും കൂടി ഒത്തിരിയേറെ ആത്മാർത്ഥതയും കൂടിയൊക്കെ ചെയ്യുമ്പോൾ അവയുടെയൊക്കെ പ്രതിഫലം എന്നൊക്കെ പറയുക ഒത്തിരി വലുതായിരിക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മളൊക്കെ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിട്ടുകൊടുക്കണമെങ്കിൽ, നമ്മളെ തന്നെ മറ്റുള്ളവർക്കായി വിട്ടുകൊടുക്കണമെങ്കിൽ നമുക്കൊക്കെ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവർക്കായി നമ്മെ തന്നെ വിട്ടുകൊടുക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. ഈ നോമ്പ് കാലഘട്ടത്തിൻ്റെ യഥാർത്ഥ ചൈതന്യമൊക്കെ അടങ്ങിയിരിക്കുക ഇത്തരം വിട്ടുകൊടുക്കലിലാണ്. വിട്ടുകൊടുക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള ഒരു നല്ലൊരു മനസ്സുണ്ടെങ്കിൽ, നല്ലൊരു ഹൃദയമുണ്ടെങ്കിൽ നമ്മളൊക്കെ ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാണ്. ഈ നോമ്പ് കാലഘട്ടം വിട്ടുകൊടുക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള ഒരു അവസരമായിരിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.